നീണ്ട 11 വർഷങ്ങൾ. ആഴക്കടലിന്റെ അഗാധതയിൽ നിന്ന് ഉറവിയെടുത്ത് കരയെ പുൽകുവാൻ ആവേശത്തോടാർത്തലച്ചെത്തുന്ന തിരമാലകളുടെ പതനിസ്വനം പോൽ അലക്ഷ്യമായി ഒഴുകിയിരുന്ന എൻ്റെ ജീവിതത്തിലേക്ക് സ്നേഹത്തിന്റെ നവവസന്തം വിടർത്തി ഞാനണിഞ്ഞ മഹറുമണിഞ്ഞ എൻ്റെ ജീവിതത്തിലേക്ക് നീ എത്തിയിട്ട് നീണ്ട 11 വർഷങ്ങൾ പിന്നിടുകയാണ് പ്രിയപ്പെട്ടവളെ. അത്രമേൽ സന്തോഷം നിറഞ്ഞ ഈ ദിനത്തിൽ പ്രിയപ്പെട്ടവളെ നിനക്കായി നേരുകയാണ് ഹൃദയം നിറഞ്ഞ വിവാഹ വാർഷികാശംസകൾ. പെൺബുദ്ധി പിൻബുദ്ധിയല്ലെന്ന് മുന്നിലിരുന്ന് മുൻബുദ്ധിയോട് തെളിയിച്ചവൾ, ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് കർമ്മം കൊണ്ട് തെളിയിച്ചവൾ, വീഴ്ചകളിൽ താങ്ങായവൾ, തെറ്റ് ചെയ്യുമ്പോൾ തലമണ്ട കടിച്ചവൾ, വെയിലത്ത് തണലായവൾ, മഴയത്ത് കുടയായവൾ, തണുപ്പത്ത് പുതപ്പായവൾ, രാത്രി നേരം വൈകിയാൽ ഭദ്രകാളിയായവൾ, ഒരൊറ്റ ജഗ് വെള്ളത്തിന്റെ മാജിക്കിൽ പുലർക്കാലത്തെ സൂര്യോദയം കാണാൻ പഠിപ്പിച്ചവൾ, രാത്രി 9 മണിക്ക് വീട്ടിലെത്താൻ പഠിപ്പിച്ചവൾ, കുട്ടികളെ പഠിപ്പിക്കുന്നതിനോടൊപ്പം എന്നെ കൂടി പഠിപ്പിച്ച ടീച്ചർ, സ്നേഹത്തിന് സ്വർണത്തിനേക്കാൾ മൂല്യമുണ്ടെന്ന് തെളിയിച്ചവൾ, എന്നെക്കാൾ കൂടുതൽ വീട്ടിലെ പൂച്ചയെയും കോഴിയെയും കാടയെയും ചെടികളെയും സ്നേഹിച്ചവൾ, ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്നവൾ, പ്രശ്നമുണ്ടാക്കുമ്പോൾ കൂമ്പിനിട്ടിടിക്കുന്നവൾ, പിതൃത്വത്തിന്റെ മാധുര്യം പകർന്നവൾ. ഇതൊക്കെ കാണുമ്പോഴും എന്ന് പറഞ്ഞ് കൃത്രിമ ഗൗരവത്തോടെ ചിരിക്കുന്നവൾ, ഏതെങ്കിലും ഒരു വഴിക്കിറങ്ങിയ 10 മിനിറ്റ് ഇടവിട്ട് ചായ കുടിച്ചോ? എവിടെത്തി? നിങ്ങൾ എപ്പോഴാ വരിക? പോന്നോ? നിങ്ങളൊന്ന് വരുന്നുണ്ടോ? എത്ര സമയമായിന്നറിയോ? തുടങ്ങിയ സ്നേഹവാക്കുകൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കാത്തവൾ, പറഞ്ഞ കഥകളിലെ മനോഹാരിതയൊന്നും ജീവിതത്തിലില്ലെന്നറിഞ്ഞിട്ടും നീക്കിയിരിപ്പിനേക്കാൾ കൊടുത്തു തീർക്കാനുള്ളതാണ് അധികമെന്നറിഞ്ഞിട്ടും ഒരു വെയിലത്ത് കരിഞ്ഞിട്ടും പ്രതീക്ഷ കൈവിടാതെ മരുഭൂ കടന്ന നജീബിനെ പോലെ കൈപിടിച്ച് കൂടെ കൂട്ടി വഴികാട്ടി ജീവിതം പ്രകാശിപ്പിച്ചവൾ. ഒരുപക്ഷെ ഇണങ്ങി അത്രയും തന്നെ പിണങ്ങിയതുകൊണ്ടായിരിക്കാം പെണ്ണെ നമ്മുടെ സ്നേഹത്തിന് ഇത്രയ്ക്ക് മാധുര്യം. ഭരിക്കാൻ ഒരു രാജ്യമില്ലെങ്കിൽ എന്താ പെണ്ണെ, സ്നേഹിക്കാൻ നീ എന്ന രാജ്ഞിയില്ലേ?